ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ എക്സാമിനായിട്ട് ഇനി വെറും 80 ദിവസമാണ് എക്സാമിനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഡിസംബറിൽ എക്സാം വന്നു. ഡിസംബർ 16 എക്സാം വരുന്നത്. ഓക്കെ, അതായത് കൺഫർമേഷൻ ഡേറ്റ് കൊടുക്കേണ്ടത് സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 11 വരെയാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്. മറക്കണ്ട, ഇപ്പോൾ തന്നെ നിങ്ങൾ കൊടുത്തേക്കുക, അല്ലെങ്കിൽ നമ്മൾ വിട്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തേക്കുക. എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് ഡിസംബർ 16 എക്സാം വരുന്നത്. ഓക്കെ, ഇനി എത്ര ദിവസമുണ്ട്? ഈ മാസം ഇന്ന് 26 ഈ മാസം ഇനി 4 ദിവസമുണ്ട്. സെപ്റ്റംബർ. ഒക്ടോബറിലാണെങ്കിൽ 31 ദിവസമുണ്ട്. അത് കഴിഞ്ഞ് നവംബറിലാണെങ്കിൽ 30 ദിവസം, ഡിസംബറിൽ 16 ദിവസം. അങ്ങനെ ടോട്ടൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 81 ദിവസം എക്സാമിനുണ്ട്. അതായത് 81 ദിവസമാണ് എക്സാം. 80 ദിവസം നമുക്ക് പ്രിപ്പറേഷനായിട്ട് നമുക്ക് സമയം കിട്ടും. ഈ 80 ദിവസം കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? അത്യാവശ്യം നല്ല സിലബസാണ്. സിലബസ് എന്ന് പറയാനായിട്ട് ഇതിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ GK പാർട്ടൊന്നും പഠിക്കാനില്ല. കഴിഞ്ഞ സിലബസ് പ്രകാരം 2 ദിവസത്തിനകത്ത് വെച്ചിട്ട് പുതിയ ഒഫീഷ്യൽ സിലബസ് വരും. അതായത് ഡിസംബറിൽ എക്സാം കലണ്ടർ വരും. എക്സാം കലണ്ടർ വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതിയ സിലബസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറിയാൻ പറ്റും. അപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും എന്ത് ചെയ്യേണ്ട, പ്രതീക്ഷിക്കേണ്ട. അഥവാ മാറിയാലും അതിനകത്ത് GK പാർട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ആകുമോ ഇല്ലയോ, അത് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, നോക്കിയാൽ മതി. ഇതിനകത്ത് നമ്മൾ കോർ സബ്ജക്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കോർ സബ്ജക്റ്റുകൾക്കകത്ത് ഒരു മാറ്റവും എന്ത് ചെയ്യാൻ പോകുന്നില്ല, വരാൻ പോകുന്നില്ല. അതായത് കോർ സബ്ജക്റ്റ് ഏതൊക്കെയാണ്? ഒന്ന് ഫിസിക്സ് ആണ്, അത് കഴിഞ്ഞ കെമിസ്ട്രി ആണ്, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, പിന്നെ ഡയറി സയൻസ്. ഈ 5 എണ്ണമാണ് ഇതിൻ്റെ കോർ സബ്ജക്റ്റുകളായിട്ട് വരുന്നത്, അല്ലേ? അപ്പോൾ ഈ 5 കാര്യങ്ങൾ നമ്മൾ സ്കൂൾ ടെക്സ്റ്റിനെ മാത്രം എന്ത് ചെയ്താൽ മതി, ബേസ് ചെയ്താൽ മതി. അതായത് ഒരു 6ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCRT സ്കൂൾ ടെക്സ്റ്റോ അല്ലെങ്കിൽ NCERT സ്കൂൾ ടെക്സ്റ്റോ, പിന്നെ +1 +2 NCERT സ്കൂൾ ടെക്സ്റ്റ്. ഇതിനെ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫോക്കസ് ചെയ്യാം. അപ്പോൾ എനിക്കറിയാം ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, 80 ദിവസം മാത്രമേ ഉള്ളൂ. ഈ 80 ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും പഠിച്ച് തീർക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ നമുക്കൊരു ഡൗട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ടത് ജിസ്റ്റ് ഓഫ് NCERT നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ മേടിച്ചാൽ മതി. ഓരോ വിഷയത്തിൻ്റെ അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്ത് നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പോൾ ജിസ്റ്റിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ, ജിസ്റ്റ് ഓഫ് NCERTയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ടോപ്പിക്ക് തന്നെ മേ ബി ചിലപ്പോൾ 7ാം ക്ലാസ്സിൽ കാണും, 9ാം ക്ലാസ്സിൽ കാണും, +1 കാണും, +2 കാണും. അപ്പോൾ നമ്മൾ സ്കൂൾ ടെക്സ്റ്റ് നമ്മൾ വായിക്കുമ്പോൾ ഓരോ ക്ലാസ് ആയിട്ട് നമ്മൾ വായിച്ച് പോകില്ല. നമുക്ക് ചിലപ്പോൾ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടത്തില്ല. ഓരോ ടോപ്പിക്കും പല ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓഫ് NCERT നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനി കഴിഞ്ഞ തവണത്തെ എക്സാം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് കഴിഞ്ഞ തവണ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നത്? അതായത് 2020 NCA നോട്ടിഫിക്കേഷൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ് നിങ്ങൾ കാണുന്നത്. അന്ന് അവിടെ കെമിസ്ട്രിക്ക് 16 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഫിസിക്സ് ആണെങ്കിൽ 16 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ബയോളജി 15 ക്വസ്റ്റ്യൻസ്, മാത്സ് 16 ക്വസ്റ്റ്യൻ, ഡയറി ഫാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ 17 ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷ് 10 മാർക്കാണ്, IT 10 മാർക്കാണ്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നത്. ഓക്കെ, ഇവിടെ ഇപ്പോഴും ഈ വരാൻ പോകുന്ന സിലബസിലും ഈ കോർ സബ്ജക്റ്റ് എന്തായിരിക്കും, സെയിം ആയിരിക്കും. അതിനകത്ത് ഒരു മാറ്റവും എന്ത് ചെയ്യാൻ പോകുന്നില്ല, വരാൻ പോകുന്നില്ല. ഇവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സ്കൂൾ ടെക്സ്റ്റിനെ എടുക്കുക, അതിനെ ബേസ് ചെയ്ത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം, അതിനെ ബേസ് ചെയ്ത് നോട്ട് തയ്യാറാക്കാം. അപ്പോൾ ഇതിനകത്ത് ഇനി കുറച്ച് ദിവസം മാത്രമേ നമുക്കുള്ളൂ, അല്ലെ? 80 ദിവസം മാത്രമേ എക്സാമിനുള്ളൂ. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു അസിസ്റ്റൻസ് നമുക്ക് തരാനായിട്ട്, നിങ്ങൾ അങ്ങോട്ട് തരാനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർബായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ പ്ലാൻ, ഒരു അസിസ്റ്റൻസ്, അങ്ങനെ എല്ലാമായിട്ട് നമ്മളൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനെ 9ാമത്തെ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, 8ാമത്തെ അല്ല, 9ാമത്തെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 3 നമ്മൾ അതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ ചേർന്നൊരു ക്ലാസ് ആയിരിക്കും വരുന്നത്. അതായത് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കും. അതിനുശേഷം മാത്രം എന്ത് ചെയ്യും, നമ്മൾ പ്രാധാന്യം കുറഞ്ഞ മേഖലയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ മാക്സിമം മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ കാണുന്നതാണ് ബാച്ച്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അഡ 24/7 മലയാളം എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അഡ 24/7 മലയാളം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ നേരെ വെബ്സൈറ്റിലേക്ക് പോകും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ എങ്ങോട്ട് പോകും, നമ്മുടെ വെബ് പേജിലേക്ക് പോകും. ഇവിടെ കിടപ്പുണ്ട്, 3ാമതായിട്ട് കിടപ്പുണ്ട്, ഡയറി ഫാം ഇൻസ്ട്രക്ടർ ബാച്ച് 9. സോ ഈ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ, 80 ദിവസം കൊണ്ട് തന്നെ ഏതാണ്ട് ഒരു 200+ അവേഴ്സിൻ്റെ ലൈവ് ഇൻട്രാക്റ്റീവ് ക്ലാസ്സുകൾ. ലൈവ് ക്ലാസ് കാണാൻ പറ്റാത്തവർക്ക് തന്നെ റെക്കോർഡഡ് സെഷൻ എന്തായിരിക്കും, അവൈലബിൾ ആയിരിക്കും. അത് കഴിഞ്ഞ മെറ്റീരിയൽസ്, പിന്നെ മാക്സിമം പ്രാക്ടീസ് ക്വസ്റ്റ്യൻ, അങ്ങനെ എല്ലാമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വിത്ത് മെൻറ്റർ സപ്പോർട്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ ബൈനോ കൊടുക്കാം. ഇവിടെ കണ്ടായിരുന്നു, ബൈനോ കൊടുക്കാം. സോ ബൈനോ കൊടുക്കുമ്പോൾ നേരെ പർച്ചേസ് പേജിലേക്ക് പോകും. അവിടെ Y363 എന്നൊരു കോഡ് അപ്ലൈ ചെയ്യാം. അപ്പോൾ കോഡ് മറക്കണ്ട, Y363 എന്ന കോഡ് അപ്ലൈ ചെയ്യാം.
Y363 എന്ന കോഡ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 492 രൂപ ഡിസ്കൗണ്ടോടുകൂടി വെറും 2406 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 2406 ഇതിൻ്റെ ഹോൾ കോഴ്സിൻ്റെ ഫീ ആയിട്ട് വരുന്നത്. അതായത് ഇത്രയും മെറ്റീരിയൽസ്, ഇത്രയും ക്ലാസ്സുകൾ, പിന്നെ അത് കഴിഞ്ഞ് ഇത്രയും മോക്ക് ക്വസ്റ്റ്യൻസ്, അങ്ങനെ എല്ലാം കൂടെ ചേർത്തുള്ള പ്രൈസാണ് ഇത്രയും വരുന്നത്. ഓക്കെ, അപ്പോൾ 80 ദിവസം നല്ലൊരു എഫേർട്ട് കൊടുത്താൽ ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. നമുക്ക് ബാക്കിയുള്ള എക്സാംസൊക്കെ പോലെ പ്രിലിംസ്, മെയിൻസ് അങ്ങനെ ഒരു പാറ്റേൺ അല്ല, ഒറ്റ എക്സാം മാത്രം. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഇൻ്റർവ്യൂയും കൂടെ കാണാം. ഒറ്റ എക്സാം എത്ര മാർക്കിനാണ്? 100 മാർക്കിനാണ് എക്സാം വരുന്നത്. പിന്നെ ഇൻ്റർവ്യൂ ആണെങ്കിൽ 15 മാർക്കിനോ 20 മാർക്കിനോ ആണ്. അത് PSCക്ക് ആ സമയത്ത് എന്ത് ചെയ്യാൻ തീരുമാനിക്കാം, ഇൻ്റർവ്യൂവിന് എത്ര മാർക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെയാണ് എക്സാം പാറ്റേൺ വരുന്നത്. പ്രിലിംസ് ഇല്ല, ഒരൊറ്റ എക്സാം മാത്രം ഫോക്കസ് ചെയ്യാം. കുറച്ച് ദിവസങ്ങളുണ്ട്, 80 ദിവസം കൊണ്ട് നമുക്ക് മാക്സിമം കണ്ടന്റ് നമുക്ക് തീർക്കാം, മാക്സിമം ക്വസ്റ്റ്യൻസ് നമുക്ക് തീർക്കാം. ഫസ്റ്റ് പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് പഠിക്കാം. അതായത് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകൾ ഫസ്റ്റ് തീർത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ബാച്ചിനകത്ത് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഓറിയൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് Y363 എന്ന കോഡ് എടുത്ത് മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒക്ടോബർ 3 നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ക്ലാസ്സിൽ കാണാം. നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. ഇനിയുള്ള 80 ദിവസം ഒന്ന് മാറ്റി വെച്ചിട്ട് ഫുൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ പുറകെ ഇരിക്കുക, നല്ലോണം എഫേർട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം. താങ്ക് യു ഓൾ.